السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് നാം പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നരകം കൊണ്ട് നമ്മെ താക്കീതു നൽകുന്ന നദീറാണ്, താക്കീതുകാരനാണ് എന്ന ഭാഗമാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് നൽകിയ നരകത്തെ സംബന്ധിച്ചുള്ള പൊള്ളുന്ന താക്കീതുകൾ നാം കേൾക്കുകയും പഠിക്കുകയുമാണെങ്കിൽ ആ നരകത്തെ തൊട്ട് അഭയം ചോദിക്കാത്ത ഒരു ദിവസം പോലും നമ്മുടെ ജീവിതത്തിൽ കടന്നു പോവുകയില്ല. മുത്തുനബി ഒരിക്കൽ പറയുകയുണ്ടായി, മദീനത്തെ പള്ളിയിലിരിക്കുമ്പം ലൗകാന ഫി ഹാദൽ മസ്ജിദി മിഅത്തു അൽഫിൻ ഔ യസീദൂൻ, ഈ പള്ളിയിൽ, എൻ്റെ മദീനത്തെ പള്ളിയിൽ 100,000 അല്ലെങ്കിൽ 100,000-ലധികമോ ആളുണ്ടെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അതിലേക്കൊരു നരകാവകാശി കടന്നുവന്ന് അയാൾ നരകത്തിൽ നിന്ന് അനുഭവിച്ച വേദനകളുടെ എല്ലാ പ്രയാസങ്ങളും അദ്ദേഹം ഒരു ശ്വാസോച്ഛാസത്തിൽ പുറത്തേക്കങ്ങ് തള്ളിയാൽ അയാളുടെ ആ ശ്വാസം തട്ടുന്നതോടുകൂടെ ലഹ്തറഖൽ മസ്ജിദു വമം ഫീഹി, ആ പള്ളിയും പള്ളിയിലുള്ള 100,000-ലധികം പേരും കരിഞ്ഞുപോയിട്ടുണ്ടാകുമെന്ന് ഹബീബ് ഓർമ്മപ്പെടുത്തിയെങ്കിൽ എത്രയാണ് നരകത്തിൻ്റെ ചൂട്. കഴിഞ്ഞില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നരകത്തിൽ എല്ലാവർക്കും വിഷമങ്ങളാണ്, പ്രയാസങ്ങളാണ്. പക്ഷേ വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നരകക്കാർക്ക് പോലും പ്രയാസമാകുന്ന 4 നരകത്തിലുണ്ട്. അവരെ സംബന്ധിച്ച് നരകക്കാർ തന്നെ ചോദിക്കും, ആരാണിവർ? മാ ബാലു ഹൗലായി ഖദ് ആദൗന അലാ മാ ബിനാ മിനൽ അദാ, നമ്മൾ നേരത്തെ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രയാസമനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രയാസങ്ങളുടെ മുകളിൽ വീണ്ടും നമ്മളെ പ്രയാസപ്പെടുത്തുന്ന, ശല്യം ചെയ്യുന്ന ഇവരാരാണ് എന്നവർ ചോദിക്കും. ഒരാൾ തീ കട്ടകൾ നിറച്ച ഒരു ഇരുമ്പിൻ്റെ പെട്ടിയെടുത്ത് അയാളുടെ ശരീരത്തിൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ തീപ്പെട്ടി, അഗ്നി നിറച്ച പെട്ടി ശരീരത്തിൽ കൂട്ടിക്കെട്ടിയ മനുഷ്യൻ അതിൽ കിടന്ന് പുളയുകയാണ്. അത് തൂക്കി പിടിച്ചയാൾ നടക്കണം പൊള്ളുന്ന തീയുണ്ടകളുള്ള ഈ പെട്ടിയുമായി. മറ്റൊരാള് അയാളുടെ കുടൽമാല വലിച്ചിഴച്ച്, ദുബറിലൂടെ പിന്ധ്വാരത്തിലൂടെ പുറത്തേക്ക് ചാടിയ കുടൽമാല വലിച്ചിഴച്ച് ഇങ്ങനെ അതിൽ കിടന്ന് അലഞ്ഞു തിരിയുന്ന ഒരു മനുഷ്യൻ. മൂന്നാമത്തേത് വായിലൂടെ ചലവും ചോരയും ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരാള്. മറ്റൊരാള് സ്വന്തം ശരീരഭാഗത്തെ മാംസങ്ങൾ പല്ലുകൊണ്ട് കടിച്ച് പൊളിച്ച് തിന്നുന്ന മറ്റൊരാൾ. ആരാണിത്? നരകക്കാർ ചോദിക്കുകയാണ്, ആരാണ് ഈ തീയിൻ്റെ പെട്ടിയും താങ്ങിപ്പിടിച്ച് നടക്കുന്നത്? ഉടനെ തന്നെ പറയുന്നു, ഇവൻ ആരാണെന്നറിയുമോ, ജനങ്ങളുടെ ഹക്കുകൾ അതിരു തിരക്കിയും അനന്തര സ്വത്ത് വിഭജിക്കുമ്പോൾ പെങ്ങന്മാരെ പറ്റിച്ചും അല്ലെങ്കിൽ സഹോദരന്മാർ തമ്മിൽ പറ്റിച്ചും ഒക്കെ നേടിയെടുത്ത മറ്റുള്ളവരുടെ ഹക്കുകൾ, ആ ഹക്കുകൾ തീർത്തിട്ടില്ല എങ്കിൽ നാളെ അവൻ പേറി വരേണ്ടി വരും. അവന് അനുഭവിക്കേണ്ട ശിക്ഷയാണിത്, അവൻ അനുഭവിക്കുന്ന ശിക്ഷയാണിതെന്നർത്ഥം. രണ്ടാമത്, കുടൽമാല വലിച്ചിഴച്ച് നടക്കുന്നയാൾ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് മറുപടി പറയുന്നത്, ഇവൻ വേണ്ടതുപോലെ മൂത്രം ശുദ്ധിയാക്കാത്തയാളായിരുന്നു, അത് വേണ്ടതുപോലെ കഴുകി വൃത്തിയാക്കാത്തവൻ. അവൻ മനോരിക്കുന്നുണ്ട്, മൂത്രം ശുദ്ധിയാക്കുന്നുണ്ട് അവൻ്റെ വീക്ഷണത്തിൽ. പക്ഷേ എഴുന്നേൽക്കുമ്പോൾ വീണ്ടും മൂത്രം വസ്ത്രത്തിലേക്ക് വരുന്നു. അതത്ര പ്രശ്നമാക്കുന്നവനല്ല. ടൈറ്റ് ഫിറ്റ് പാൻസൊക്കെ ധരിക്കുന്ന ചെറുപ്പക്കാർ നല്ലപോലെ ശ്രദ്ധിക്കണം. മൂന്നാമത്, വായിൽ നിന്ന് ചലവും ചോരയും ഒഴുകിക്കൊണ്ടിരിക്കുന്ന മനുഷ്യൻ ആരാണ്? മാ ബാലുഹാദല്ല ബാഅദ്, ഈ ദുഷ്ടന്റെ അവസ്ഥ എന്താണ്? നമ്മളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നെന്ന് പറയുമ്പോൾ അവിടെ ഉത്തരം കിട്ടുന്നത്, ഇവൻ കാനയന്ദുറു ഇലാ കുല്ലി കലിമത്തിൻ ഖദീഅത്തിൻ ഖബീസത്തിൻ, നീചമായ വൃത്തികെട്ട വാക്കുകൾ ശ്രദ്ധിക്കുന്നവനായിരുന്നു. യസ്തലിദുഹ കമാ യസ്തലിദുർ റഫസ്, അങ്ങനെ ആ കിന്നാരങ്ങളെ വിഷയസുഖം ആസ്വദിക്കുന്നത് പോലെ ആസ്വദിച്ചവനുമാണ്. ഫോൺ കോളുകളിലൂടെ അന്യ സ്ത്രീ പുരുഷന്മാർ കിന്നരിക്കുന്നവർ ശ്രദ്ധിക്കുക. നാലാമതായി പറയുന്നു, സ്വന്തം ശരീരഭാഗത്തെ മാംസങ്ങൾ കടിച്ചു പൊളിച്ച് തിന്നുന്ന മനുഷ്യൻ ആരാണ്? അവൻ എന്താണ് ഇവന് പറ്റിയ കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ അവിടുന്ന് പറയുന്നു, ഗീബത്തുകൊണ്ടും നമീമത്തുകൊണ്ടും പരദൂഷണം കൊണ്ടും മറ്റുള്ളവരുടെ മാംസം കൊത്തി വലിക്കുന്നവനായിരുന്നു അവൻ എന്ന്.
സുബ്ഹാനല്ലാഹ്. ഇതെല്ലാം പലരിൽ നിന്നും സംഭവിച്ചു പോകുന്ന തെറ്റുകളാണ്, അല്ലെങ്കിൽ നിത്യ തെറ്റുകളാണ് എന്നുള്ളത് വളരെ അപകടകരമാണ്. അള്ളാഹു ഈ നരകത്തിൽ നിന്ന് നമ്മെ കാക്കട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.